വെൽക്കം ബാക്ക് ടു കിച്ചൺ ടേൽസ്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഓർമ്മ വരാം അവിടുത്തെ ഫേവറേറ്റ് ഡിഷസ് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ബാംഗ്ലൂർ സ്റ്റൈൽ ഡൊന്നെ ബിരിയാണി. പുതിനയിലയും മല്ലിയിലയും ഗ്രൈൻഡ് ചെയ്ത പേസ്റ്റിലാണ് ഈ ബിരിയാണിയുടെ റൈസ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫ്ലേവർ ആയിരിക്കും ഈ ബിരിയാണിയിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ പോകുന്നത്. ഞാനൊരു 1 kg മട്ടൺ ബിരിയാണി കട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 5 to 6 പേർക്കുള്ള സെർവിംഗ് ആണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. മട്ടണിലോട്ട് 1 teaspoon salt, half teaspoon turmeric powder, 1 teaspoon Kashmiri chilli powder and 2 tablespoon fresh curd. ഇത്രയും ഒന്ന് മാരിനേറ്റ് ചെയ്ത് മട്ടൺ ഒരു 30 minutes ഒന്ന് വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ മസാലകളും ഈ ഒരു ടൈപ്പ് ബിരിയാണിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അണിയൻ ആൻഡ് ഗ്രീൻ ചില്ലി മസാലയാണ്. സോ ഒരു പാനിലോട്ട് 1 tablespoon സൺഫ്ലവർ ഓയിൽ ആൻഡ് 3 tablespoon ഗീ, ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 3 മീഡിയം സൈസ് സിനമൺ, 5 to 6 cardamom, 7 cloves and 1 teaspoon whole pepper. ഇത്രയും ഒന്ന് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. ഇനി ഒരു 3 മീഡിയം സൈസ് സ്ലൈസ്ഡ് അനിയൻസ് ആഡ് ചെയ്യുക. അനിയൻസ് നല്ല ട്രാൻസ്പെറൻ്റ് ആവുന്ന വരെ സോട്ട് ചെയ്യുക. ഈ അനിയൻ മിക്സിലോട്ട് ഒരു 5 ഗ്രീൻ ചില്ലി കൂടി ആഡ് ചെയ്യുക. ഗ്രീൻ ചില്ലിയും അനിയൻസും ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്ന വരെ സോട്ട് ചെയ്യുക. അനിയൻസും ഗ്രീൻ ചില്ലിയും ഇപ്പോൾ നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് ഗ്രൈൻഡറിലൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അനിയൻ ആൻഡ് ഗ്രീൻ ചില്ലി മിക്സ് ഒരു 1/4 cup വാട്ടറും കൂടി ആഡ് ചെയ്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അനിയൻ ഗ്രീൻ ചില്ലി പേസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടിട്ട് നെക്സ്റ്റ് നമ്മൾ മല്ലിയിലയും പുതിനയിലയാണ് ഗ്രൈൻഡ് ചെയ്യാൻ പോകുന്നത്. അതിനൊരു പാനിലോട്ട് ഒരു 2 tablespoon സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക. ആൻഡ് ചെറിയൊരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി പാനിലോട്ട് ആഡ് ചെയ്യുക. ആൻഡ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സോട്ട് ചെയ്യുക. മലയിലയും പുതിനയിലയുടെയും ടേസ്റ്റ് കൂടുതൽ വേണ്ടവർക്ക് ഒരു ഹാൻഡ്ഫുൾ തന്നെ എടുക്കാം, രണ്ടും. ഞാനൊരു മീഡിയം ലെവലിലാണ് രണ്ടും എടുത്തിരിക്കുന്നത്. ആൻഡ് ഇതൊന്ന് ചൂടാറിയിട്ട് ഗ്രൈൻഡ് ചെയ്യാം. കുറച്ച് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊറിയാണ്ടർ ലീവ്സും പുതിനയിലയും സോട്ട് ചെയ്തൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച അനിയൻ പേസ്റ്റിലും ഈ കൊറിയാണ്ടർ ആൻഡ് മിൻറ്റ് ലീവ് പേസ്റ്റിലുമാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ മല്ലിയിലയും പുതിനയിലയൊക്കെ ആഡ് ചെയ്യുന്ന കാരണം ഈ ബിരിയാണി കുറച്ച് ഗ്രീനിഷ് കളറിലായിരിക്കും ഇരിക്കുക. നെക്സ്റ്റ് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത മട്ടനാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഒരു പ്രഷർ കുക്കറിലോട്ട് ഒരു 1 tablespoon ഓയിൽ ആഡ് ചെയ്യുക. ആൻഡ് 3 tablespoon ഗീ. എപ്പോഴും ഗീയുടെ ഫ്ലേവർ ഉള്ളതായിരിക്കും ഈ ബിരിയാണിക്ക് കൂടുതൽ നല്ലത്. ആൻഡ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ക്ലോവ്സ്, cardamom, 1 star anise, 1 stone flower, cinnamon 1, mace, half teaspoon fennel seed, half teaspoon shahi jeera. ഇത്രയും ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് 2 bay leaves ഇത്രയും ഒന്ന് ആഡ് ചെയ്ത് ഒരു 1 മീഡിയം സൈസ് അനിയൻ സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്യാം. അനിയൻസ് ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആകുമ്പോൾ 1/2 teaspoon ജിഞ്ചർ പേസ്റ്റ് ആൻഡ് 2 tablespoon ഗാർലിക് പേസ്റ്റ്. ഗാർലിക് പേസ്റ്റാണ് ഇതിന് കുറച്ച് കൂടുതലായിട്ട് വേണ്ടത്. ആൻഡ് അഗെയിൻ സോട്ട് ചെയ്യുക. ഗാർലിക്കും ജിഞ്ചറും ഒന്ന് സോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മട്ടൺ ആഡ് ചെയ്യാം.
ഈ സെയിം റെസിപ്പി വെച്ച് നിങ്ങൾക്ക് ചിക്കനിലും ചെയ്യാവുന്നതാണ്. ചിക്കൻ പക്ഷേ കുക്കിംഗ് ടൈം കുറവായതുകൊണ്ട് പ്രഷർ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കൊരു പോട്ടിൽ തന്നെ കുക്ക് ചെയ്താൽ മതി. ബട്ട് എക്സാക്റ്റ് മെഷർമെൻറ്റ് പോലെ ഇത് തന്നെ എടുത്താൽ മതിയാവും. മട്ടണിലെ വെള്ളം നന്നായിട്ട് റിലീസായിട്ട് വേണം നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് അനിയൻ പേസ്റ്റ് ആഡ് ചെയ്യാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച് കൊറിയാൻഡർ ആൻഡ് മിൻറ്റ് ലീവ്സിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്യാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ്സ് ഈ 2 പേസ്റ്റ് തൊട്ട് മട്ടൺ ഒന്ന് സോട്ടേ ചെയ്യാം. ഞാനൊരു 2.5 കപ്പ് ജീര റൈസിൻ്റെ മെഷർമെൻറ്റാണ് പറയാൻ പോകുന്നത്. ഈ മട്ടണിലോട്ട് 3 കപ്പ് ഹോട്ട് വാട്ടർ ആഡ് ചെയ്യാം. ബാക്കിയുള്ള 1 കപ്പ് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഗ്രൈൻഡറിലുള്ള പേസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തുള്ള വാട്ടർ ആഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്യിക്കാം. ജസ്റ്റ് ഒന്ന് സോൾട്ടൊക്കെ ഒന്ന് ഇപ്പോൾ ചെക്ക് ചെയ്യുക. ഞാൻ കുറച്ചുകൂടി സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. മട്ടണിലെ വാട്ടർ ഇപ്പോൾ നന്നായിട്ട് ബോയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ ലിഡ് വെച്ചൊന്ന് കവർ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് 20 മിനിറ്റ്സ് കുക്ക് ചെയ്യാൻ പറ്റും. ഞാനൊരു 2.5 കപ്പ് ജീര റൈസാണ് എടുത്തിരിക്കുന്നത്. ഡോണ ബിരിയാണിക്ക് എപ്പോഴും ജീര റൈസാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഒരു 30 മിനിറ്റ്സ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഇനി മട്ടൺ കുക്കായോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. എപ്പോഴും പ്രഷർ കുക്കറിൻ്റെ പ്രഷർ റിലീസ് ചെയ്തിട്ട് വേണം ലിഡ് തുറക്കാനായിട്ട്. മട്ടൺ ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പോട്ടിലോട്ട് മാറ്റാം. ഇനി നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ പോകുന്നത് ഈ മട്ടൻ്റെ ഗ്രേവിയിലാണ്. അപ്പോൾ റൈസ് കുക്ക് ചെയ്യാൻ പാകത്തിനുള്ളൊരു വലിയൊരു പാത്രത്തിലോട്ട് ഈ മട്ടൺ ഗ്രേവിയും മട്ടണും മാറ്റാം. ഇനി മട്ടൻ്റെ ഗ്രേവി നന്നായിട്ട് ബോയിലായിട്ട് വേണം നമ്മൾ സോക്ക് ചെയ്ത് റൈസ് ആഡ് ചെയ്യാനായിട്ട്. ഇനി സോക്ക് ചെയ്ത് റൈസ് ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ ഒരു കാര്യം മെൻഷൻ ചെയ്യാൻ മറന്നുപോയി. 250 ml ഞാൻ വാട്ടർ മെഷർ ചെയ്തത്. ഇനി നന്നായിട്ടൊന്ന് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് സോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ കുറച്ചുകൂടി റൈസിനും കൂടി പാകത്തിനായിട്ടുള്ളൊരു സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. റൈസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇനി ഒന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഒരു 25 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ ഇതുപോലെ ലിഡ് വെച്ച് കവർ ചെയ്ത് റൈസും മട്ടണും കുക്ക് ചെയ്യാം. ഒരു 10 മിനിറ്റ്സ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് പതിയെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള 15 മിനിറ്റ്സും കൂടി ഒന്ന് കുക്ക് ചെയ്യാം. ഇനി റൈസ് ഒന്ന് കുക്കായാന്നൊന്ന് ചെക്ക് ചെയ്യാം. റൈസ് ഇപ്പോൾ പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ച് നെയ്യ് കൂടി വേണമെങ്കിൽ കുറച്ചൊന്ന് ആഡ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 5 more മിനിറ്റ്സ് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേണം സെർവ് ചെയ്യാനായിട്ട്. ഡൊണെ ബിരിയാണി സെർവ് ചെയ്യേണ്ടത് ഇതുപോലെ ഡൊണെ എന്ന് പറഞ്ഞ ഡ്രൈഡ് പാം ലീഫിൻ്റെ ബോളിലാണ്. അപ്പോൾ നമുക്കതൊന്ന് സെർവ് ചെയ്യാം. നമ്മുടെ കേരള സ്റ്റൈൽ ബിരിയാണി എപ്പോഴും പിറ്റേ ദിവസത്തേക്ക് എനിക്ക് കുറച്ചുകൂടി ഫ്ലേവറായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഡൊണെ ബിരിയാണി എപ്പോഴും ഉണ്ടാക്കിയ അന്ന് തന്നെയാണ് എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്നതിനേക്കാളും ഒരു 2 hours മുമ്പ് നിങ്ങൾക്കിത് പ്ലാൻ ചെയ്യാവുന്നതാണ്. മെയിൻ കാര്യം ശ്രദ്ധിക്കാനുള്ളത് റൈസ് എപ്പോഴും 30 മിനിറ്റ്സ് വാട്ടറിൽ സോക്ക് ചെയ്തിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്.